Hello, good morning, dear students. So we are now in the fifth chapter, that is compensation management. So last class we were discussing about some components, basic components of compensation, that is primary compensation as well as supplementary compensation. So in last class we discussed about the Diana's allowance. That is a component of supplementary components. This is a payment given by the firm or the company that we are working in order to meet the inflation or in order to meet the increase in living index that have to be met by the employees. For that, for helping that, the company is providing with the earners allowance. So basic pay always fixed with the pay scale, but the earners allowance, it will change as a percentage of the specific pay. So this will change according to the increase in the living index, cost of living index. Basic salary de ithra pay 15% allengil korchu kumbol basic salary de 18% angane adu koodi koodi varum. Appo njangu teachers nokka basic pay de 18% aanu dear salary kittunnathu adu next year aagumbol 25% aavunu nokka parayunnu. Okay. സൊ അതായത് ജീവിത ചെലവ് വർദ്ധിക്കുന്നതിനനുസരിച്ച് ഡിയർനസ് അലവൻസ് അതിനൊപ്പം തന്നെ കൂടിക്കൂടി ബേസിക് പേയുടെ ഇത്ര പെർസെൻറ്റേജ് ഇത്ര പെർസെൻറ്റേജ് എന്നുള്ളത് കൂടിക്കൂടി പോകുന്നു. ഓക്കെ, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. ഇനി നമുക്ക് പറയാനുള്ളത് ബോണസിനെ പറ്റിയിട്ടാണ്. ബോണസ് ഇസ് എ സം ഓഫ് മണി ആഡഡ് ടു എ പേഴ്സൺസ് വേജസ് ആസ് എ റിവാർഡ് ഫോർ ഗുഡ് പെർഫോമൻസ്. സോ നേരത്തെ പോലെയല്ല, ഇത് ബെറ്റർ പെർഫോമൻസിന് വേണ്ടിയിട്ടാണ് ഉള്ളവർക്കാണ് നമ്മൾ ബോണസ് കൊടുക്കുന്നത്. സോ ഇറ്റ്സ് ആൻ അഡീഷണൽ കോമ്പൻസേഷൻ ഗിവൺ ടു ദ എംപ്ലോയീസ്. നോർമൽ വേജിനേക്കാൾ കൂടുതൽ നമുക്ക് കിട്ടുവാണ്, അത് നമ്മളുടെ പെർഫോമൻസ് മെച്ചപ്പെട്ടത് കൊണ്ടാണ് നമുക്കത് കിട്ടുന്നത്. ഓക്കെ, ബോണസ് ക്യാൻ ബി യൂസ്ഡ് ആസ് എ റിവാർഡ് ഫോർ അച്ചീവിംഗ് സ്പെസിഫിക് ഗോൾസ്. ഇപ്പൊ ബോണസ് ഉണ്ട് എന്ന് അറിയുമ്പോൾ, നിങ്ങൾ 100 യൂണിറ്റ്സ് ഒരു ദിവസം പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 1000 രൂപ ബോണസ് കിട്ടുന്ന പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അതിന് വേണ്ടി ശ്രമിക്കും അല്ലെ. അപ്പൊ കമ്പനീസൊക്കെ അങ്ങനെ ഒരു സ്പെഷ്യൽ ആയിട്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ, മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോണസ് ഓഫർ ചെയ്യുന്നത് പതിവാണ്. ഓക്കെ, നെക്സ്റ്റ് ഇസ് ഒബ്ജക്റ്റീവ്സ് ഓഫ് കോമ്പൻസേഷൻ. ഇതില് മൂന്ന് ഒബ്ജക്റ്റീവ് ആണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അതായത് ഇന്റേണൽ ഇക്വിറ്റി, എക്സ്റ്റേണൽ ഇക്വിറ്റി ആൻഡ് ഇൻഡിവിജ്വൽ ഇക്വിറ്റി. സോ ഒബ്ജക്റ്റീവ്സ് ഓഫ് കമ്പൻസേഷൻ നമുക്ക് മൂന്നെണ്ണമാണ്, ഇന്റേണൽ ഇക്വിറ്റി, എക്സ്റ്റേണൽ ഇക്വിറ്റി ആൻഡ് ഇൻഡിവിജ്വൽ ഇക്വിറ്റി. ആൻഡ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇന്റേണൽ ഇക്വിറ്റി. കോമ്പൻസേഷൻ കൊടുക്കുന്നതിന്റെ ലക്ഷ്യങ്ങളിൽ ഫസ്റ്റ് വൺ ഇന്റേണൽ ഇക്വിറ്റി ആണെന്ന് പറയുമ്പോൾ അതെന്താണ് ഇന്റേണൽ ഇക്വിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ടു അട്രാക്ട്, അതായത് ഇന്റേണലി നമുക്ക് എന്തുണ്ടാവണം, ഒരു അതായത് സെയിം ജോബ് ചെയ്യുന്നവര് മോർ ഡിഫിക്കൽട്ട് ജോബ്സ് ആർ പെയ്ഡ് മോർ. നമുക്ക് കമ്പനിയുടെ ഉള്ളിൽ ഒരേ പോലത്തെ ജോബ് ചെയ്യുന്നവർക്ക് എന്ത് വേണം, ഒരേ പോലത്തെ വേതനം വേണം കൊടുക്കാനായിട്ട്. അല്ലാതെ അവർ തമ്മിൽ നമ്മൾ സെഗ്രഗേറ്റ് ചെയ്യാനായിട്ട് പാടില്ല. ഇപ്പം ഞാനും എൻ്റെ അതേ ജോലി ചെയ്യുന്ന വ്യക്തിയും തമ്മിൽ വലിയ ശമ്പളത്തിൽ വലിയ ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ അത് അവരുടെ മൊറാലിറ്റിനെ ബാധിക്കും. ഓക്കെ, പിന്നെ എക്സ്റ്റേണൽ ഇക്വിറ്റി ആണ്. ദാറ്റ് ഇസ് അടുത്തത് എൻഷുവർസ് ദ ജോബ് ആർ ഫെയർലി കോമ്പൻസേറ്റഡ് ഇൻ കമ്പാരിസൺ വിത്ത് സിമിലർ ജോബ്സ് ഇൻ ദ ലേബർ മാർക്കറ്റ്. ഇനിയിപ്പോ എന്റെ പോലത്തെ ജോലി മറ്റ് കോളേജുകളിൽ ചെയ്യുന്ന അധ്യാപകർക്ക് നല്ല സാലറി കിട്ടുന്നു, അതേ ജോലി ഈ കോളേജിൽ ചെയ്യുന്ന എനിക്ക് കുറവ് സാലറി കിട്ടുന്നു, അങ്ങനെയായാലും നമുക്ക് എക്സ്റ്റേണൽ ഇക്വിറ്റി ഇല്ല എന്ന് പറയും. എക്സ്റ്റേണൽ ഇക്വിറ്റി വേണം. നമ്മുടെ അതേ ജോബ് നമ്മുടെ കമ്പനിയിൽ മാത്രമല്ല പുറമേ ഉള്ളവരും ചെയ്യുന്നവർക്ക്, സേഫ് ബാങ്കുകളൊക്കെ നോക്കുവാണെങ്കിൽ അവരുടെ പാക്കേജ് പേയ്മെന്റ് ഒക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. ദേ മേ ഹാവ് ഡിഫറെന്റ് പാക്കേജസ് ഇൻ ഡിഫറെന്റ് ബാങ്ക്സ്. സോ ദ എംപ്ലോയീസ് വിൽ കമ്പയർ ദ പാക്കേജ് ഇൻ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഇസ് ഗുഡ് കമ്പയറിംഗ് ടു കേരള സ്റ്റേറ്റ് ബാങ്ക് ഓർ ഫെഡറൽ ബാങ്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ തന്നെ ഇത് ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു എക്സ്റ്റേണൽ ഇക്വിറ്റി നമുക്ക് ഉണ്ടാവണം. ഒരേ തരത്തിലുള്ള ജോബ് പല സ്ഥലങ്ങളിൽ ചെയ്യുന്ന വ്യക്തികൾക്ക് ഒരേ രീതിയിലുള്ള വേതനം കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ വേതനം കുറഞ്ഞ സ്ഥലത്തുനിന്നും ആളുകൾ വേതനം കൂടിയ ശമ്പളം കൂടിയ സ്ഥലത്തേക്ക് മാറാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. നെക്സ്റ്റ് ഇസ് ഇൻഡിവിജ്വൽ ഇക്വിറ്റി, ദാറ്റ് ഇസ് ഈക്വൽ പേ ഫോർ ഈക്വൽ വർക്ക്. ഒരേ ആൾക്ക് എന്ത് ചെയ്യുക, എന്താണ്, ഈച്ച് ഇൻഡിവിജ്വൽസ് പേ ഇസ് ഫെയർ ഇൻ കമ്പാരിസൺ ടു അതേഴ്സ് ഡൂയിങ് ദ സെയിം ജോബ്. ഇവിടെ നമ്മളുടെ പോലെ തന്നെ എക്സാക്ട് വർക്ക് ചെയ്യുന്ന വേറൊരു വ്യക്തിക്ക് അതേപോലത്തെ ശമ്പളം തന്നെയാണ് കൊടുക്കേണ്ടത്. അവ തമ്മിലിപ്പം ബോയ്സ് ആൻഡ് ഗേൾസ് അല്ലെങ്കിൽ ജെൻഡർ ഡിഫറൻസോ അങ്ങനെയുള്ള ഇതൊന്നും നമ്മൾ ഇതിൽ കാണിക്കാനായിട്ട് പാടില്ല. ഓക്കെ, സോ ദിസ് ആർ ദ ഒബ്ജക്റ്റീവ്സ് ഓഫ് കോമ്പൻസേഷൻ.
നെക്സ്റ്റ് ഇനി മൂന്ന് ഒബ്ജക്റ്റീവ്സിനെ മെയിൻ ആയിട്ട് പറഞ്ഞു. അതിൽ നമുക്ക് ഫർദർ ആയിട്ട് വീണ്ടും ഒബ്ജക്റ്റീവ്സിനെ ക്ലാസിഫൈ ചെയ്യുന്നതാണ് ഇനി ഫർദർ ക്ലാസിഫിക്കേഷനിൽ. വീണ്ടും ഒബ്ജക്റ്റീവ്സ് വരുന്നത് ടു അട്രാക്ട് കോമ്പീറ്റന്റ് എംപ്ലോയീസ് ആണ്. ജനറൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഇഫ് യു ആർ മേക്കിംഗ് ഗുഡ് പേയ്മെന്റ് ഓർ കോമ്പൻസേഷൻ ടു യുവർ എംപ്ലോയീസ് യു വിൽ ഗെറ്റ് ടാലന്റഡ് എംപ്ലോയീസ്, കോമ്പീറ്റന്റ് എംപ്ലോയീസ്, എഫിഷ്യന്റ് ആയിട്ടുള്ളവർ നിങ്ങളുടെ കമ്പനിയിലേക്ക് വരും. ഇപ്പം നിങ്ങളായാലും അടുത്ത വർഷം പ്ലേസ്മെന്റ് ഒക്കെ വരുമ്പോൾ ഓരോ പാക്കേജും നോക്കും. ഏറ്റവും നല്ല പാക്കേജ് തരുന്നവരാരാണ് അവരെ സെലക്ട് ചെയ്യണം, അതുപോലെ ജോബ് സെക്യൂരിറ്റി തരണം, അങ്ങനെയുള്ളതൊക്കെ നോക്കില്ലേ. അതുപോലെ തന്നെയാണ് നല്ല എംപ്ലോയീസിനെ കിട്ടണം, കഴിവുള്ളവരെ കിട്ടണമെങ്കിൽ നല്ല സാലറി പാക്കേജ് കോമ്പൻസേഷൻ ഓഫർ ചെയ്യണം. ദെൻ റീറ്റെയിൻ ദ സർവീസ് ഓഫ് ഡിസൈറബിൾ എംപ്ലോയീസ്. എന്താണ് നമുക്ക് ഇഷ്ടപ്പെട്ട എംപ്ലോയീസ് ഇവിടെ നിന്ന് പോകണം, നമ്മുടെ കമ്പനിക്ക് വേണ്ടി ആത്മാർത്ഥമായി ഹാർഡ് വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ് ഇവിടെ നിൽക്കണമെങ്കിൽ അവരുടെ ആ ഒരു ഡെഡിക്കേഷൻ അനുസരിച്ച് നമുക്ക് അവര് കൂടുതൽ ശമ്പളം കൊടുത്ത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ട് വരും. അവരുടെ സർവീസ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അവര് പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ അവർക്ക് കൂടുതൽ കൂടുതൽ ശമ്പളം കൊടുത്ത് മോട്ടിവേറ്റ് ചെയ്ത് മറ്റു ആൾക്കാർ ചിലപ്പോൾ കൂടുതൽ ശമ്പളത്തിന് അവരെ വിളിക്കാം. അപ്പൊ അത് തടഞ്ഞുകൊണ്ട് നമ്മൾ തന്നെ അവരെ റീറ്റെയിൻ ചെയ്യണം. ഈ ഒരു ശമ്പളം പാക്കേജ് നമ്മൾ തന്നെ നല്ലത് നൽകിക്കൊണ്ട് ജസ്റ്റ് ആൻഡ് ഇക്വിറ്റബിൾ ഡിസ്ട്രിബ്യൂഷൻ, യാതൊരു വിധത്തിലുള്ള കാസ്റ്റ്, ജെൻഡർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു റിലീജിയൻ ബേസിലൊന്നും ഒരു വ്യത്യാസമില്ലാതെ എല്ലാവർക്കും മാന്യമായ ഫെയർ ആയിട്ടുള്ള ശമ്പളം കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ദെൻ ഇംപ്രൂവ് പ്രൊഡക്ടിവിറ്റി, ഇഫ് യു ആർ ഫോളോയിങ് എ ഗുഡ് പ്രൊഡക്ട് എഫിഷ്യന്റ് കോമ്പൻസേഷൻ പാക്കേജ് ദെൻ ഇറ്റ് വിൽ ഹെൽപ് ടു ഇംപ്രൂവ് ദ മൊറയൽ ഓഫ് ദ എംപ്ലോയീസ് ആസ് വെൽ ആസ് ഇറ്റ് ഹെൽപ്സ് ടു ഇംപ്രൂവ് ദ പ്രൊഡക്ടിവിറ്റി. മൊറയൽ കൂടുമ്പോൾ അതിനനുസരിച്ച് എഫിഷ്യൻസി കൂടും, എഫിഷ്യൻസി കൂടി കഴിഞ്ഞാൽ പ്രൊഡക്ടിവിറ്റി കൂടി കഴിഞ്ഞാൽ കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി കൂടും. ദെൻ ഹെൽപ്സ് ടു കൺട്രോൾ കോസ്റ്റ്. ഇപ്പൊ എംപ്ലോയീസ് കോമ്പൻസേഷൻ പാക്കേജിൽ ഇഫ് ദേ ആർ സാറ്റിസ്ഫൈഡ് ഇൻ ദയർ കോമ്പൻസേഷൻ പാക്കേജ് ദെൻ ദേ വിൽ വർക്ക് എഫിഷ്യന്റ്ലി. അവർ എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കുറയും, വേസ്റ്റേജും കാര്യങ്ങളൊക്കെ കുറയും. അപ്പോൾ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനും കുറയും, കൺട്രോൾ ചെയ്യാൻ പറ്റും കോസ്റ്റിനെ. ദെൻ മെയിൻറ്റെയിൻ ഗുഡ് റിലേഷൻഷിപ്പ്. നല്ല ശമ്പളം ഇല്ലെങ്കിലാണ് ഈ സമരങ്ങളും അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നല്ലൊരു ശമ്പളം പാക്കേജ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ തന്നെ എംപ്ലോയറും എംപ്ലോയും തമ്മിൽ നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കും. ന്യൂ ആൻഡ് ഡിസയേർഡ് ബിഹേവിയർ. എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എംപ്ലോയീസ് ബിഹേവ് ചെയ്യും. കാരണം നമ്മൾ പറയുന്ന നല്ലൊരു ശമ്പളം തരുന്ന ഒരു മാനേജ്മെന്റ് ആണ്, അവരായിട്ട് വെറുതെ വഴക്കുണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അവർ പറയുന്ന ജോലികളൊക്കെ മടി കൂടാണ്ട് ചെയ്യാനായിട്ട് എംപ്ലോയീസും തയ്യാറാവും. ക്രിയേഷൻ ഓഫ് പബ്ലിക് ഇമേജ്. ഇനി നിങ്ങൾക്ക് തന്നെ അറിയാം, ബാങ്കുകളായാലും മറ്റ് കമ്പനികളൊക്കെ ആയാലും നമ്മൾ ജോലിക്ക് വേണ്ടി തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ന കമ്പനിയാണെങ്കിൽ നല്ല സാലറി പാക്കേജ് ആണ് കേട്ടോ, അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ എന്താണ് ഇപ്പം കോഗ്നിസന്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ബൈജൂസ് ആപ്പ് ആണെങ്കിൽ ദെൻ എന്താണ് അങ്ങനെ നമുക്ക് തന്നെ അറിയാം. ഏണസ്റ്റ് ആൻഡ് യങ് EY ആണെങ്കിൽ ഏത് കമ്പനിയിലാണ് നല്ല പാക്കേജ് എന്നുള്ളത്. അങ്ങനെ നല്ല പാക്കേജ് കൊടുക്കുന്ന കമ്പനികൾക്ക് പബ്ലിക്കിന്റെ ഇടയിൽ ഒരു ഇമേജ് ഉണ്ടാവും, അവിടേക്ക് ടാലന്റഡ് ആയിട്ടുള്ള എംപ്ലോയീസ് അട്രാക്റ്റഡ് ആവുകയും ചെയ്യും. ഓക്കെ, കംപ്ലൈ വിത്ത് ലീഗൽ റൂൾസ്. പിന്നെ അടുത്ത ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് മിനിമം വേജസ് ആക്ട് ഉണ്ട്, അതുപോലെ എന്താണ് കോമ്പൻസേഷൻ ആക്ട് ഉണ്ട്, ഇങ്ങനെയുള്ള ലീഗൽ റൂൾസ് പ്രകാരം നമ്മൾ കൊടുക്കേണ്ട വേതനം തന്നെ മിനിമം വേജ് അനുസരിച്ച് കൊടുത്തില്ലെങ്കിൽ അത് നമുക്ക് നിയമപരമായിട്ട് നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതും ഒരു ഒബ്ജക്റ്റീവ് ആണ്, ലീഗൽ റൂൾസ് നമ്മൾ ഫുൾഫിൽ ചെയ്യണം എംപ്ലോയീസിന് ശമ്പളം കൊടുക്കുമ്പോൾ. നെക്സ്റ്റ് ഇസ് ലോ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ. ഞാൻ ഓൾറെഡി പറഞ്ഞു, കോസ്റ്റ് കൺട്രോൾ ചെയ്യുമ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ് അവരുടെ എന്താണ് ഈ ഒരു വേസ്റ്റേജും കാര്യങ്ങളൊക്കെ കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ. നെക്സ്റ്റ് ടു ഗ്യാരണ്ടി മിനിമം വേജസ്. ഇപ്പം ഈവൻ ഒരു ആൾക്ക് ഒരു ദിവസം വർക്ക് ചെയ്യാൻ പറ്റിയില്ല, എന്നാൽ പോലും കോമ്പൻസേഷൻ പാക്കേജിൽ അയാൾ ആ കമ്പനിയിൽ സ്പെൻഡ് ചെയ്ത ടൈമിന് അയാൾക്ക് എന്ത് കിട്ടണം, സാലറി കിട്ടണം. ഓക്കെ, അപ്പൊ അത് മിനിമം വേജ് ഗ്യാരണ്ടി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു കോമ്പൻസേഷൻ പോളിസി ഉണ്ടാവണം. ഈസ് ഓഫ് ഓപ്പറേഷൻ, ദാറ്റ് ഇസ് കോമ്പൻസേഷൻ മാനേജ്മെന്റ് ഷുഡ് ബി ഈസി ടു അണ്ടർസ്റ്റാൻഡ്. അതായത് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫോർമുലാസ് ഒന്നും ആയിരിക്കരുത്, ഏതൊരാൾക്കും കൂടെ മനസ്സിലാവുന്ന രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ ഈ ഒരു പ്രൊമോഷന്റെ അല്ലെങ്കിൽ സോറി കോമ്പൻസേഷന്റെ പാക്കേജ് ഒക്കെ ഡിസൈൻ ചെയ്യാനായിട്ട്. അത് എംപ്ലോയീസിനായാലും ട്രേഡ് യൂണിയൻസിനായാലും മാനേജേഴ്സിനായാലും ഏതൊരാൾക്കും നമുക്ക് അത് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ വേണം ഇതിന്റെ ഒരു കാൽക്കുലേഷൻസ്. ഓക്കെ, ദെൻ എസൻഷ്യൽ ഫീച്ചേഴ്സ് ഓഫ് ഗുഡ് കോമ്പൻസേഷൻ സിസ്റ്റം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇന്റേണൽ ഇക്വിറ്റി ആണ്. അതായത് പ്രോപ്പർ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ഡിഫറെന്റ് ജോബ്സ് വിത്തിൻ ദ കമ്പനി. അതായത് ഇപ്പൊ ഒരേ കമ്പനിയുടെ ഉള്ളിൽ പല ജോബുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അപ്പൊ എല്ലാവർക്കും ഒരേപോലത്തെ ശമ്പളമായിരിക്കില്ല. ഓക്കെ, അതായത് സിമിലർ വർക്ക് ചെയ്യുന്നവർക്ക് സിമിലർ വേജസ് കൊടുക്കാം, പക്ഷെ
ഒരേ കമ്പനിയുടെ ഉള്ളിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളവർക്ക് അല്ലെങ്കിൽ കുറച്ച് ബ്രെയിൻ ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലുള്ള വർക്ക്സ് ഉണ്ടായിരിക്കും. സോ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ആ വേജസിൽ ചേഞ്ചസ് ഉണ്ടാവും. എന്നാലും ഒരു ഗുഡ് റിലേഷൻഷിപ്പ്, ഈ ജോബുകൾ തമ്മിൽ വ്യത്യാസം ഉണ്ടെങ്കിലും അവ തമ്മിലൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നമ്മൾ സാലറി ഫിക്സ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ വർത്ത് ഓഫ് ദി ജോബ് ഡിപ്പെൻഡ് ചെയ്ത് ഏത് ജോബാണോ കൂടുതൽ വാല്യുബിൾ ആയിട്ടുള്ളത് ആ ജോബിന് ഒരു കമ്പനിയുടെ ഉള്ളിൽ ഇവിടുത്തെ ഓഫീസ് സ്റ്റാഫിന് കൊടുക്കുന്നതിനേക്കാളും ശമ്പളം ടീച്ചേഴ്സിന് കൊടുക്കുന്നുണ്ടാവും. രണ്ട് കൂട്ടരും സെന്റ് തോമസ് കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്, പക്ഷെ ടീച്ചേഴ്സിന്റെ ജോബ് ആയിരിക്കും കമ്പാരിറ്റീവ്ലി വാല്യുബിൾ ആയിട്ടുള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കേണ്ടത്. അപ്പൊ ഒരേ കമ്പനിയുടെ ഉള്ളിൽ നമ്മൾ ഡിഫറെന്റ് ജോബുകൾ ചെയ്യുമ്പോൾ അവരുടെ ജോബിന്റെ വാല്യൂ അനുസരിച്ച് വേണം പാക്കേജ് ഫിക്സ് ചെയ്യാനായിട്ട്. നെക്സ്റ്റ് ഇസ് എക്സ്റ്റേണൽ ഇക്വിറ്റി. ഓൾറെഡി നമ്മൾ പറഞ്ഞ കാര്യമാണ്, സിമിലർ ജോബ് മറ്റു ഓർഗനൈസേഷന് ചെയ്യുന്നവർക്കും നമ്മൾക്ക് കിട്ടുന്ന അതേ വേജസ് തന്നെ കിട്ടണം എന്നുള്ളത്. നെക്സ്റ്റ് ഇസ് മെയിൻറ്റെയിൻ റിയൽ വേജസ്. എപ്പോഴും കോസ്റ്റ് ഓഫ് ലിവിങ് കൂടിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലെ. ഇപ്പൊ നോക്കിയാൽ പെട്രോളിന്റെ വില കൂടുന്നു, ഡീസലിന്റെ വില കൂടുന്നു, അങ്ങനെ എന്ത് സാധനങ്ങൾ എടുത്താലും വില ഒരു കഴിഞ്ഞ വർഷത്തെ വെച്ചിട്ട് ഈ വർഷം കൂടുതലായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ആ ഒരു വർധനവിനെ, ആ ഒരു ഇൻഫ്ലേഷനെ എന്ത് ചെയ്യണം, മീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന രീതിയിലുള്ള ഡിയർനസ് അലവൻസ്, ഞാൻ പറഞ്ഞു ജീവിത ചെലവുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് ഡിയർനസ് അലവൻസ് കൂട്ടിക്കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരു റിയൽ വേജസ് ആയിരിക്കണം, അതായത് നമുക്ക് ജീവിക്കാൻ പറ്റണം ഈ ഒരു ശമ്പളം ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു ഇപ്പൊ ഇന്ത്യയിലാണെങ്കിൽ അല്ലെങ്കിൽ കേരളത്തിലാണെങ്കിലും ഇവിടുത്തെ ജീവിത ചെലവുകൾ മീറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു മിനിമം ഗ്യാരണ്ടി എങ്കിലും കൊടുക്കുന്ന. പണ്ടത്തെ വേജ് സിസ്റ്റം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, പണ്ട് ഇപ്പം ഒരു മാനേജർ പോസ്റ്റിലുള്ള ഒരാൾക്ക് 5000 6000 എന്നൊക്കെ ആയിരുന്നു. ഇന്ന് അങ്ങനെ ഒരു 5000-6000 ജോബ് ഉണ്ടോ? ഏറ്റവും മിനിമം ഒരു 10,000 രൂപയിലാണെങ്കിൽ എന്തെങ്കിലും ജോബ് ഉണ്ടോ? അപ്പൊ അങ്ങനെ നമ്മൾ അതാണ് പറഞ്ഞത്, ഇന്ന് ഒരു 10,000 രൂപ ഉണ്ടെങ്കിലാണ് ഒരാൾക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ, ഒരു ഫാമിലി മാനിൽ ജീവിക്കണമെങ്കിൽ. അപ്പൊ അത്രയുമെങ്കിലും ശമ്പളം വേണ്ട സിറ്റുവേഷൻസ് ആണ്. അപ്പൊ റിയൽ വേജസ് ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. നെക്സ്റ്റ് ഇസ് ഫ്ലെക്സിബിലിറ്റി, അതായത് ചേഞ്ചിങ് എൻവയോൺമെന്റിനോട് യോജിക്കുന്ന രീതിയിൽ മാറ്റാൻ പറ്റണം ഈ ഒരു കോമ്പൻസേഷൻ പാക്കേജിന്. വൺസ് അത് ഫിക്സ് ചെയ്തെന്ന് വെച്ചിട്ട് പിന്നെ കാലാകാലം അത് തന്നെ ഫോളോ ചെയ്യാനൊന്നും പറ്റില്ല. ഇപ്പൊ കൊറോണ വരികയാണ്, അപ്പൊ കൊറോണ വന്നപ്പോ ടീച്ചേഴ്സിന്റെ ഒക്കെ സാലറിയിൽ മാറ്റങ്ങൾ വന്നു, അതിൽ അവരുടെ ശമ്പളം പിടിച്ചിരുന്നു ഗവൺമെന്റ്. അപ്പൊ അതൊക്കെ അത് അങ്ങനെയുള്ള ചേഞ്ചസ് ഒക്കെ നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും, എൻവയോൺമെന്റിൽ വരുന്ന ചേഞ്ചസ്. ഓക്കെ, ലിങ്ക് വിത്ത് പ്രൊഡക്ടിവിറ്റി. എപ്പോഴും വേജസ് എപ്പോഴും പ്രൊഡക്ടിവിറ്റി ആയിട്ട് ലിങ്ക് ചെയ്ത് റിലേറ്റ് ചെയ്താൽ കിടക്കുന്നത്. ഗുഡ് വേജ് സ്ട്രക്ചർ വിൽ മോട്ടിവേറ്റ് വർക്കേഴ്സ് ടു പുട്ട് ദെയർ ബെസ്റ്റ് എഫേർട്സ്. നന്നായി വർക്ക് ചെയ്യാനായിട്ട് ആരെ എംപ്ലോയീസിനെ മോട്ടിവേറ്റ് ചെയ്യും. എങ്ങനെയാണെങ്കിൽ നല്ല വേജ് പാക്കേജ് കൊടുക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് വർക്ക് ചെയ്യാൻ എംപ്ലോയീസിനെ തോന്നും. മോട്ടിവേഷനാണ് അല്ലെ, ഇൻസെന്റീവ് കിട്ടുക, അല്ലെങ്കിൽ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്താൽ കൂടുതൽ വേജ് കിട്ടും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കും. സോ ഇറ്റ് ഇസ് എ മോട്ടിവേഷൻ. നെക്സ്റ്റ് സ്റ്റെബിലിറ്റി. വേജ് പേ ഷുഡ് ബി പെർമനന്റ്, അതായത് ഓരോ മാസവും അല്ലെങ്കിൽ ഓരോ ദിവസം എന്ന് പറയുന്ന പോലെ വേജ് സ്ട്രക്ചർ മാറ്റാനൊന്നും പാടില്ല. ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ രണ്ട് വർഷത്തേക്ക് അത് അങ്ങനെ ഒരു സ്ട്രക്ചറാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. പിന്നെ അത് എൻവയോൺമെന്റ് ചേഞ്ചസിനനുസരിച്ച് എന്ത് ചെയ്യാം, ഫ്ലെക്സിബിൾ ആക്കി മാറ്റാം. ഓക്കെ, റിസൾട്ട് ഓറിയന്റഡ് വേജ് പ്ലാൻ ഷുഡ് ബി എസ്റ്റാബ്ലിഷ് എ ഡയറക്ട് റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ എഫേർട്ട് ആൻഡ് റിവാർഡ്. ഓക്കെ, അതായത് നമ്മൾ കൂടുതൽ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ എന്ത് കിട്ടണം, ശമ്പളം നമുക്ക് കിട്ടണം. അതിന് ഹൈ വേജസ് അല്ലെങ്കിൽ ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ള വർക്കേഴ്സിന് ഏറ്റവും നല്ല വേജ്, ഹൈ വേജ് കൊടുക്കണം എന്നതാണ്. ഇത് റിസൾട്ടിനനുസരിച്ച് ശമ്പളം കൊടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ദെൻ വേജ് സ്ട്രക്ചർ ഒരിക്കലും കോംപ്ലിക്കേറ്റഡ് ആവാനായിട്ട് പാടില്ല. ഇറ്റ് വാണ്ട് ടു ബി സിമ്പിൾ, അത് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ, അണ്ടർസ്റ്റാൻഡബിൾ ആയിട്ടുള്ള രീതിയിൽ വേണം ഒരു വേജ് സ്ട്രക്ചർ നമ്മൾ ഡെവലപ്പ് ചെയ്യാനായിട്ട്. ഓക്കെ, നെക്സ്റ്റ് ഇസ് വേജ് സിസ്റ്റംസ് ആണ്. സോ വേജ് സിസ്റ്റം എന്ന് പറയുന്നത് ഒരു നമ്മുടെ വർക്കിംഗ് ക്ലാസ്, അതായത് ലേബർ പവറിനെ എംപ്ലോയിങ് ക്ലാസ്സിന്, എംപ്ലോയേഴ്സിന് നമ്മൾ കൊടുക്കുവാണ്. അപ്പോൾ എപ്പോഴും സമൂഹത്തിൽ എടുത്തു കഴിഞ്ഞാൽ ദർ വിൽ ബി ടു ക്ലാസ്സസ്, ദാറ്റ് ഇസ് ലേബർ പവർ ആൻഡ് എംപ്ലോയർ ക്ലാസ്. സോ വർക്കേഴ്സ് ആണ് എന്ത് ചെയ്യുന്നത്, എന്താണ് ഇപ്പം ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് ഉള്ള ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എത്തിച്ചു തരുന്നതും വേറൊരു ബിസിനസ് ആണ്. ഇപ്പം ഫാക്ടറി ബിൽഡ് ചെയ്യുക, മെഷീനറി ഉണ്ടാക്കുക, ടൂൾസ് പ്രൊഡ്യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇവിടെ ഈ എംപ്ലോയേഴ്സ് ഒക്കെ എന്ത് ചെയ്യും, ഈ ഫാക്ടറി റൺ ചെയ്യും. അതിനുള്ളിൽ ഈ മെഷീനറീസും ഗുഡ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് അവര് എംപ്ലോയീസിനെ വെച്ച് അല്ലെങ്കിൽ വർക്കേഴ്സിനെ വെച്ച് ലേബർ പവറിനെ വെച്ചിട്ട് അവർ പ്രോഫിറ്റ് ഉണ്ടാക്കും. ഓക്കെ, ആ പ്രോഫിറ്റ് കിട്ടുന്നത് എംപ്ലോയറിനും വേജസ് കിട്ടുന്നത് വർക്കറിനുമാണ്. അപ്പൊ ഈ ഒരു അറേഞ്ച്മെന്റിനെയാണ് എംപ്ലോയീസ് പെയ്ഡ് കോമ്പൻസേഷൻ വേജ് സിസ്റ്റം എന്ന് നമ്മൾ പറയുന്നത്.
ഈ പെയ്ഡ് കോമ്പൻസേഷൻ, അതായത് ഒരു ഗ്രൂപ്പിന് എപ്പോഴും കിട്ടുന്നത് വേജസും ഒരു ഗ്രൂപ്പിന് എപ്പോഴും കിട്ടുന്നത് പ്രോഫിറ്റും ആയിരിക്കും. ഓക്കെ,